ഫ്രണ്ട്സ്, എല്ലാവർക്കും എജിയ ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ മലാപ്പുഴയിലുള്ള എക്സോട്ടിക് ബേർഡ്സ് പാർക്കിലാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വായോ. ഈ ഒരു പാർക്കിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് ചേരാനെല്ലൂര് വരാപ്പുഴ പാലത്തിൻ്റെ അടുത്തുള്ള ബ്ലൂ ബസാർ ഷോപ്പിംഗ് വില്ലേജിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ പാർക്ക് വരുന്നത്. ഇപ്പോൾ സമയം ഏകദേശം ഒരു മണിയുടെ അടുത്തായിട്ടുണ്ട്. ഞങ്ങൾ വന്ന സമയത്ത് അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ ടിക്കറ്റ് എടുക്കാനായിട്ട് ക്യൂ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ എൻട്രി ഫീ 150 rupees ആയിരിക്കും. May 31 വരെ ആയിരിക്കും ഈ ഓഫർ വരുന്നത്. അതിനുശേഷം 250 rupees ആയിരിക്കും. ഇതിൻ്റെ ഡൂസും ഡോൺസും ആണ് എഴുതി വെച്ചിരിക്കുന്നത്. അകത്ത് കയറുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ അകത്തേക്ക് കയറുകയാണ്. കുറച്ച് വീതം ആൾക്കാർ മാത്രമാണ് അകത്തേക്ക് കയറ്റുന്നത്. കയറ്റി കഴിഞ്ഞതിന് ശേഷം ആ ഡോറ് ക്ലോസ് ചെയ്യും. ഇവിടെ നമ്മൾ കൈയൊക്കെ വാഷ് ചെയ്തിട്ട് വേണം അകത്തേക്ക് കയറാനായിട്ട്. ബേർഡ്സിന് കൊടുക്കാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ചേച്ചിമാർ തരുന്നതായിരിക്കും. ഫ്രൂട്ട്സ് ഐറ്റമാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയേക്കുന്ന ഫുഡ്. അപ്പോൾ അഭിജയൻ്റെ ഫ്രണ്ടായ വിജയശേട്ടനും ഫാമിലിയുടെയും കൂടെയാണ് ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ബേർഡിൻ്റെ പേരാണ് ലോറി കിഡ്സ്. ഈ ഒരു പാർക്കിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരുപാട് വിദേശ ഇനം പക്ഷികളെ കൊണ്ടൊരു മായ ലോകം തന്നെയാണ് തീർത്തിരിക്കുന്നത്. ഇവിടെ വരാനും നമുക്കിതിൻ്റെ കൂടെ നിന്ന് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാനും കിട്ടുന്ന നല്ലൊരവസരം കൂടിയാണിത്. അതുപോലെ നമുക്ക് ബേർഡ്സിന് ഫുഡ് ഫീഡ് ചെയ്ത് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം കൂടി ആയിരിക്കും കേട്ടോ ഇത്. ഒരുപാട് വിദേശ ഇനം പക്ഷികളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇത്രയധികം പക്ഷികളെയൊക്കെ കാണുന്നത് ആദ്യമായിട്ടാണ്. ഞങ്ങളുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണിത്. ഞങ്ങൾ വന്ന സമയം എന്ന് പറയുന്നത് ഉച്ചയായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ചൂടും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ വരാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കഴിയതും ഒന്നല്ലെങ്കിൽ രാവിലെ വരിക. ഇവിടുത്തെ ഓപ്പണിംഗ് ടൈം 9 മണി തുടങ്ങിയാണ്. അപ്പോൾ രാവിലെ വരിക, അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് വരുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഫസ്റ്റ് സെക്ഷൻ കഴിഞ്ഞു, നമ്മളിനി രണ്ടാമത്തെ സെക്ഷനിലോട്ട് കടക്കുകയാണ്. ഇവിടെയും കുറച്ച് ആൾക്കാർ വീതാണ് കയറ്റുന്നത്. കയറ്റി കഴിഞ്ഞതിന് ശേഷം ഡോറ് ക്ലോസ് ചെയ്യും. നമ്മൾ ആദ്യം കൊണ്ടുവന്ന ഫുഡ് ഈ ഒരു ഭാഗത്തായിട്ട് മേടിച്ചു വെക്കും. എന്നിട്ട് ഇവിടുന്ന് നമുക്ക് സൂര്യകാന്തിയുടെ വിത്തും അതുപോലെ വേറൊരു ഈ ലവ് ബേർഡ്സിനെ കൊടുക്കുന്ന ഫുഡില്ലേ, അതാണ് ഇവിടുന്ന് കിട്ടുന്നത്. അപ്പോൾ അതും കൂടെ മേടിച്ചിട്ടാണ് ഈ ബേർഡ്സിനെ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. ഒരുപാട് പക്ഷികളുണ്ട്. വളരെ ഒരു കാടിൻ്റെയൊക്കെ ഒരു ഫീലാണ് കേട്ടോ ഇവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത്. ഒരുപാട് പക്ഷികൾ ഇതിലൂടെ പാറിപ്പാറ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നടക്കുമ്പോൾ ശ്രദ്ധിച്ച് നടക്കണം. ചെറിയ ചെറിയ കിളികൾ ഇതേ നിലത്തേക്കിടെയൊക്കെ ഇതുപോലെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വരുന്ന സമയത്ത് കഴിയതും ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് വരുന്നതായിരിക്കും നല്ലത്. ഈ കിളികളൊക്കെ നമ്മുടെ തോളത്തും തലയിലൊക്കെ വന്നിരുന്ന് അതിലൊക്കെ കുത്തിപ്പറക്കി എടുക്കുന്നത് കാണാം. കിളികളെ കൂട്ടിലൊന്നും അടച്ചിടാതെ അവർക്ക് സ്വതന്ത്രമായിട്ട് പാറിപ്പാറ നടക്കാനും അതുപോലെ ചെറിയ കുളവും ഷവറിംഗ് രീതികളൊക്കെയാണ് ഈ ഒരു ഭാഗത്തായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു കിളി മുട്ടയിട്ട് അടയിരിക്കുന്നതാണ്. അടുത്തായിട്ട് നമ്മൾ പോകാൻ പോകുന്നത് മൂന്നാമത്തെ സെക്ഷനിലോട്ടാണ്. ഇത്ര നേരം നമ്മൾ കണ്ടത് ചെറിയ ചെറിയ കിളികളേക്കായിരുന്നു. ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് മക്കാവോ അതുപോലെ ഗ്രേ പാരറ്റ് തുടങ്ങിയ വലിയ തരത്തിലുള്ള പാരറ്റുകളെയാണ്. ഇതുപോലെ കയ്യിൽ വെക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ചേച്ചിമാർ ഇതുപോലെ ഇങ്ങനെ വെച്ച് തരും കേട്ടോ. അപ്പോൾ മണിക്കൂറിനും വെക്കുകയും ചെയ്ത് അതുപോലെ ഞാനും എൻ്റെ കയ്യിൽ വെച്ച് നോക്കിയായിരുന്നു. തുണിയൊക്കെ ഇട്ടതിന് ശേഷമായിട്ട് നമുക്ക് കയ്യിൽ വെച്ച് തരുന്നത്. ഒരുപാട് പേര് ക്യൂ നിൽക്കുന്നുണ്ട് ഈ ഒരു പാരറ്റിനെ കയ്യിൽ വെക്കാനായിട്ട്. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ പോകാൻ പോകുന്നത് നാലാമത്തെ സെക്ഷനിലോട്ടാണ്. ഇതാണ് ഇവിടുത്തെ ലാസ്റ്റ് സെക്ഷനായിട്ട് വരുന്നത്. പാമ്പാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ആവശ്യക്കാർക്ക് ഈ പാമ്പിൻ്റെ കൂടെ നിന്ന് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാവുന്നതാണ്. 100 rupees കേട്ടോ ഈ പാമ്പിനെ കയ്യിലെടുക്കുന്നതിനായിട്ട് ഫീ ആയിട്ട് കൊടുക്കേണ്ടത്. അവിടെ വന്നൊരു ചേച്ചി പാമ്പിൻ്റെ അടുത്ത് ഇങ്ങനെ കൈ പിടിച്ചേക്കുകയാണ്. ഒരു കുഞ്ഞിൻ്റെ അടുത്ത് കൈ പിടിച്ചേക്കുന്നവരാണ് അതിന് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പാർക്കിൽ നിന്ന് ഞങ്ങൾ എക്സിറ്റ് ആവുകയാണ്. ഇവിടെ നമ്മൾ നേരെ ഇറങ്ങി ചെല്ലുന്ന ഇവരുടെ തന്നെ ഷോപ്പായ PQ ഫുഡ് കോർട്ടിലോട്ടാണ്. അത്യാവശ്യം നല്ല ചൂടും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഞങ്ങൾ മാംഗോ ഷേക്ക് ആണ് ഓർഡർ ചെയ്തത്.
കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയൊരു പാർക്ക് കൂടി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരെയും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.